നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വാസകോശാർബുദത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന പുകവലി ശീലം, പൊല്യൂഷൻ എന്നിവ ശ്വാസകോശാർബുദത്തിൻ്റെ നിരക്ക് കൂട്ടിവരികയാണ്. നേരത്തെയുള്ള രോഗനിർണയവും അതുപോലെ ചികിത്സയും ശ്വാസകോശാർബുദം മൂലമുള്ള മരണം കുറയ്ക്കാൻ സഹായകമാണ്. എന്നാൽ നേരത്തെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ള അർബുദങ്ങളിൽ ഒന്നാണ് ശ്വാസകോശാർബുദം. ചുമയ്ക്കുന്ന രീതിയാണ് ശ്വാസകോശാർബുദത്തിൻ്റെ ആദ്യകാല ലക്ഷണങ്ങളിൽ ഒന്ന്. ശ്വാസകോശ നാളിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അണുക്കളോ അപകടകാരികളായ വസ്തുക്കളോ കുടുങ്ങിയാലുള്ള ശരീരത്തിൻ്റെ ആദ്യ പ്രതികരണമാണ് ചുമ. കാര്യമായ പ്രശ്നങ്ങൾ മൂലമുള്ളതല്ല ചുമയെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് തനിയെ മാറുന്നതാണ്. എന്നാൽ ആഴ്ചകളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന ചുമ ചിലപ്പോൾ ശ്വാസകോശാർബുദത്തിൻ്റെ ലക്ഷണമായേക്കാം. അർബുദം മൂലമുള്ള ചുമയ്ക്കൊപ്പം കാണപ്പെടുന്ന മറ്റ് ലക്ഷണങ്ങളാണ് കഫത്തിൽ ചോരയുടെയോ ഇരുമ്പിൻ്റെയോ നിറം കാണപ്പെടുക, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ പോലെയുള്ള അണുബാധകൾ റിക്കറൻ്റായിട്ട് വരിക, ശ്വാസമുട്ടൽ, നെഞ്ചുവേദന തുടങ്ങിയവ. വിട്ടുമാറാത്ത ചുമയുള്ളവരിൽ ചുമയുടെ സ്വഭാവത്തിൻ്റെയോ അഥവാ ചുമയുടെ ശബ്ദത്തിൻ്റെയോ മാറ്റങ്ങൾ വളരുന്ന അർബുദകോശത്തിൻ്റെ സൂചനകളാകാം. ചുമയ്ക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ വേദന വരുന്നത് ലങ് ക്യാൻസറിൻ്റെ മറ്റ് ലക്ഷണങ്ങളിൽ ഒന്നാകാം. തൊണ്ടയടപ്പ്, വിശപ്പില്ലായ്മ, പെട്ടെന്നുള്ള ഭാരക്കുറവ്, ക്ഷീണം, മുഖത്തോ തൊണ്ടയിലോ ഉള്ള നീർക്കെട്ട് എന്നിവയെല്ലാം ലങ് ക്യാൻസറിൻ്റെ മറ്റ് ലക്ഷണങ്ങളാണ്. ചുമ 4 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ ചുമയുടെ ശബ്ദത്തിന് മാറ്റമുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പുകവലിക്കാർക്ക് ശ്വാസകോശാർബുദത്തിൻ്റെ സാധ്യത വളരെ കൂടുതലുള്ളതിനാൽ ഇത്തരം ലക്ഷണങ്ങൾ പുകവലിക്കാർ പ്രകടമാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആസ് പ്രിവെൻഷൻ ഇസ് ബെറ്റർ ദാൻ ക്യൂർ, ക്വിറ്റ് സ്മോക്കിംഗ് ആൻഡ് ബി ഹെൽത്തി. വീണ്ടും പുതിയൊരു ഇൻഫർമേഷനുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.